ഹായ് നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ബസ്സിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു എൻ്റെ പപ്പ ഒരു ബസ് ഡ്രൈവർ ആയിരുന്നു എന്ന്. അതിനുശേഷം നമ്മളൊരു 1210D വാങ്ങിയ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നതും ടാറ്റയുടെ 1210 വണ്ടി. എനിക്ക് ഒരുപാട് ഓർമ്മകളും അതായത് എൻ്റെ കുട്ടിക്കാലത്തെ ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഈ വണ്ടി കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്ന് നമുക്ക് വണ്ടി വിട്ടു തന്നിരിക്കുന്നത് നമ്മുടെ കോതമംഗലത്തുള്ള അഷറഫിക്കയാണ്. അദ്ദേഹത്തിൻ്റെ 1210 1210D ഇല്ല, 1210 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് 1210D വന്നത്. അപ്പോൾ നമ്മളൊരു മൊട്ട ക്യാബിൻ കണ്ടില്ലാന്നോ? അപ്പോൾ നെറ്റി ക്യാബിൻ ഒരെണ്ണം കാണിച്ചു തരാം. നേരെ നമ്മളിങ്ങനെ മുകളിലേക്ക് പൊക്കിയാൽ മതി, സംഭവം നിന്നു. എന്തായാലും നമ്മുടെ അടിമാലിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരു അടിപൊളി സ്വാഗതം. നമ്മുടെ നാട്ടിൽ നേരത്തെ ഒരിടയ്ക്ക് 1210D എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ടായിരുന്നു. എന്നുവെച്ചാൽ തടി കയറ്റാനും മണ്ണ് കയറ്റാനും കല്ല് കയറ്റാനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ വണ്ടി തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു കുറേ നാളായിട്ട് നാട്ടിൽ ഈ വണ്ടി അധികം ഇല്ല, വളരെ ചുരുക്കം വണ്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി ഏകദേശം ഒരു 50 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. 49 വർഷം, അതായത് 1971 മോഡൽ 1210 അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് 1210D വന്നത്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന വണ്ടി 1210 അതുപോലെ തന്നെ ഈ കാണുന്ന വണ്ടി 1210D ആണ്. അപ്പോൾ ഇമാര് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ 1210 നോർമൽ ഇഞ്ചക്ഷനും 1210D ഡയറക്റ്റ് ഇഞ്ചക്ഷനുമാണ് വരുന്നത്, അതായത് ഫ്യൂവൽ ഡേസ്. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ള വ്യത്യാസം വരുന്നത്. നമുക്ക് ഇവനെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ? അപ്പോൾ ഇവൻ്റെ കാര്യങ്ങൾ നമുക്ക് അങ്ങ് തുടങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഇവനെക്കുറിച്ച് ആയി തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ പഴമക്കാർ കുറേ പേര് ഈ വണ്ടിക്ക് ബെൻസിലോറി എന്നാണ് പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ എപ്പോഴും ഇതൊരു ബെൻസ് ലോറി തന്നെയാണ്. അതിനൊരു കാരണമുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ 1969 നമ്മുടെ ഡൈമിലർ ബെൻസ് നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയിട്ട് ടാറ്റയുമായിട്ടുള്ള സഹകരണത്തിൽ ഏകദേശം ഇതുപോലത്തെ ഒരു മോഡൽ ട്രക്ക് പുറത്തിറക്കുന്നത്. അപ്പോൾ അവർ ഫസ്റ്റ് ഇറക്കിയ വണ്ടി TNPL 312S എന്നായിരുന്നു അതിൻ്റെ മോഡലിൻ്റെ പേര്. അപ്പം അതിൻ്റെ അകത്ത് കൂടുതലും ഇവിടുത്തെ ഫ്രണ്ടിലൊക്കെ കൊടുത്തിരുന്ന എംബളമൊക്കെ ഡൈമിലർ ബെൻസിൻ്റെ എംബളമൊക്കെ ആയിരുന്നു. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞിട്ട് 1984 കൂടിയിട്ടാണ് അവർ ഇന്ത്യയിൽ നിന്ന് പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഭാരത് ബെൻസ് ഇന്ത്യയിൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അവർ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യത്തിലേക്ക് പോണില്ല. നമ്മൾ ഓൾറെഡി ഭാരത് ബെൻസിൻ്റെ ഒരു 23 ചെയ്താണ്. അതിനകത്ത് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കുന്നതാണ്. എൻ്റെ ഒരു ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ലുക്കാണ്. ആ ഫ്രണ്ടിൽ നിന്നുള്ള ആ വ്യൂ തന്നെ കണ്ടില്ലേ? അതായത് നമ്മുടെ 312, അതായത് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ ടാറ്റയും ബെൻസും കൂടെ സഹകരണത്തിൽ ഇറക്കിയ ആ സമയത്ത് ഒറ്റ ഗ്ലാസ് ഉള്ളായിരുന്നു, ഇങ്ങനെ നീളത്തിൽ വലിയൊരു ഗ്ലാസ് ആയിരുന്നു. അതിനുശേഷം 1210 ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇങ്ങനത്തെ 2 ഗ്ലാസ് വരാൻ തുടങ്ങിയത്. 1210Dയിലും 2 ഗ്ലാസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഫ്രണ്ടിലെ ഒറ്റ വ്യൂ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആരെയും തന്നെ പെട്ടെന്ന് ഇവനെ കാണുമ്പോൾ തന്നെ അങ്ങ് ആകർഷിക്കും. എന്ന് വെച്ചാൽ ഇവനെയൊക്കെ കൂടുതലും പറയുന്നത് മൂക്കൻ ലോറികൾ എന്നാണ്. എന്നുവെച്ചാൽ ക്യാബിൻ്റെ ഫ്രണ്ടിലേക്ക് എൻജിൻ വരുന്ന വണ്ടികൾ. അപ്പം ഇപ്പോൾ വരുന്ന വണ്ടികളെല്ലാം ക്യാബിൻ്റെ അടിയിലാണ് എൻജിൻ വരുന്നത്. അപ്പോൾ അതെല്ലാം ക്യാബ് ഓവർ ട്രക്സ് ആണ്. അപ്പോൾ ഇപ്പോൾ ഈ വണ്ടി മൂക്കൻ ലോറി. അപ്പോൾ ഇങ്ങനെ വരുന്ന വണ്ടിയിൽ ഏറ്റവും ഗുണം എന്ന് വെച്ചാൽ ക്യാബിന് ഇതിൻ്റെ ചൂടൊന്നും എൻജിൻ്റെ യാതൊരുവിധ ചൂടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നുവെച്ചാൽ ക്യാബിൻ സെപ്പറേറ്റ് ആണെങ്കിൽ ക്യാബിൻ്റെ ഫ്രണ്ടിൽ ആണ് എൻജിൻ്റെ ആ പോർഷൻ കംപ്ലീറ്റ് വരിക. അപ്പോൾ എൻജിൻ്റെ ഫുൾ ചൂടിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പം 2 ടൈപ്പുള്ള ക്യാബിൻ വരുന്നുണ്ട്. 1210Dയിൽ എന്നാന്ന് വെച്ചാൽ ടോപ്പ് നെറ്റ് ക്യാബിൻ, അതായത് കുറച്ചും കൂടെ പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് വേറൊരു വണ്ടിയുടെ ഒരു ചെറിയൊരു ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും നെറ്റ് ക്യാബിൻ എന്താണെന്ന്. അപ്പോൾ ഇതെല്ലാം ഒരു മൊട്ട ക്യാബിനാണ്. അപ്പോൾ നമ്മളൊരു മൊട്ട ക്യാബിൻ കണ്ടില്ലാന്നോ? അപ്പോൾ നെറ്റി ക്യാബിൻ ഒരെണ്ണം കാണിച്ചു തരാം. അതായത് തല കുറച്ചും കൂടെ പൊങ്ങിയിരിക്കണേ. നമ്മുടെ SC ലോറിയുടെ ഏകദേശം അതേപോലത്തെ ഒരു ഷേപ്പിലുള്ള വണ്ടിയാണ് ഈ കിടക്കുന്നത്. എന്നുവെച്ചാൽ അതിൻ്റെ ടോപ്പിലെ ആ വ്യൂ കാര്യങ്ങളെല്ലാം കണ്ടോ? നല്ല കുറച്ചും കൂടെ അടിപൊളിയായിട്ടല്ലേ സംഭവം ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലെന്ന് വെച്ചാൽ ഈ ക്യാബിൻ ഇങ്ങനെ ഉരുണ്ട ഷേപ്പിൽ തന്നെയാണ് വണ്ടി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 2 ഗ്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 2 ഗ്ലാസ് തന്നെ വണ്ടിയൊക്കെ വെച്ചാൽ വളരെ ചുരുക്കം വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ തന്നെ വണ്ടിയിലെല്ലാം ഒറ്റ ഗ്ലാസ്സുകളൊക്കെ ആണല്ലോ. ആ 2 ഗ്ലാസ്സിലും 2 വൈപ്പറുകളെല്ലാം കൊടുത്തിരിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 മിററും 2 സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടാറ്റയുടെ എംബളം. അപ്പോൾ ഈ ടാറ്റയുടെ എംബളത്തിനൊക്കെ ആണെങ്കിലും ഇവിടെ ചെറിയതായിട്ടാണ് ഇവിടെ എംബളം ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ തൊട്ടടിയിൽ ഇത്ര വലിയൊരു എംബളം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരു ബെൻസിൻ്റെ എംബ്ലമാണ് വരുന്നത്, ടാറ്റയുടെ അല്ല. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ബെൻസുമായിട്ടുള്ള സഹകരണത്തിലായിരുന്നു. അപ്പോൾ ഇവർ സഹകരണം വിട്ടെങ്കിലും ഇതിൻ്റെ കുറേ പാർട്സുകളും കാര്യങ്ങളും എല്ലാം ബെൻസിൻ്റെ തന്നെയായിരുന്നു. അപ്പോൾ ഇതിന് ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ ഒരു ബെൻസിൻ്റെ ഒരു കിടിലിന് എംബ്ലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഷേപ്പൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു നല്ലൊരു ഉരുണ്ട അടിപൊളിയായിട്ട് ഷേപ്പ് തന്നെയായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഗ്രില്ല്, അപ്പോൾ ഈ ഗ്രില്ലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചെരിച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ആ എസ്കേ ടിപ്പറിലൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു ചെറിയ ചെരിവുണ്ട്, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അതും ചെരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫ്രണ്ടിൽ നിന്നുള്ള എയർ പാസേജ് എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ അകത്തേക്ക് കിട്ടും. അപ്പോൾ ഈ വണ്ടിക്ക് അത്യാവശ്യം ചൂട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ആണെങ്കിലും പുറത്ത് നേരെ ക്യാബിനിലേക്ക് എത്തില്ല. അപ്പം ഇതാണ് ഇത്രയും വലിയൊരു കിടിലൻ ഗ്രില്ല് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എംബ്ലം, ആ ബെൻസിൻ്റെ എംബ്ലം നല്ല അടിപൊളിയായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ അതിൻ്റെ അടിയിലേക്ക് വെക്കുകയാണെങ്കിൽ നമ്പർ പ്ലേറ്റിൻ്റെ ആ ബോർഡ് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്പർ KLF 3132 എന്നാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നത് നമുക്ക് ഒരു വണ്ടി ഉണ്ടായിരുന്നതെന്ന് 1210D ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ നമ്പർ നോക്കുകയാണെങ്കിൽ KLF 9773 എന്നായിരുന്നു. 1986 മോഡലായിരുന്നു. ആ വണ്ടിയൊക്കെ ഇപ്പോൾ പൊളിച്ചു പോയി എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ RTO സൈറ്റിലൊക്കെ നോക്കിയിട്ട് ആ വണ്ടിയുടെ കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ ഈ വണ്ടി കാണുമ്പോഴും എനിക്ക് ആ വണ്ടികളുടെ ഓർമ്മയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് നമ്മുടെ ബസ്സിൻ്റെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ ബസ്സിൽ നിന്നൊക്കെ അപ്പോൾ ഇറങ്ങിയിട്ട് നേരെ 1210D മേടിച്ചു. അതിനുശേഷം അപ്പോൾ അന്നേരം ടിപ്പറോ കാര്യങ്ങളോ ഒന്നും അധികം ഇല്ല. അപ്പോൾ അതിൻ്റെ അകത്ത് സൈഡ് ബോഡി ഒക്കെ കയറ്റിയിട്ട് കുറേ തടി കയറ്റാൻ പോകും. തടിയില്ലാത്ത സമയങ്ങളിൽ സൈഡ് ബോഡി കാര്യങ്ങളെല്ലാം കയറ്റിയിട്ട് കല്ല് കയറ്റാനും മണ്ണ് കയറ്റാനും മണൽ കയറ്റാനൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഇതെല്ലാം പ്ലാറ്റ്ഫോം വണ്ടി തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷമൊക്കെയാണല്ലോ പിന്നെയൊക്കെയാണല്ലോ ടിപ്പറൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് അതൊക്കെ വീണ്ടും കുട്ടിക്കാലത്തേക്ക് വീണ്ടും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാണ്. ഇവനാണ് കേട്ടോ നമ്മുടെ ആ പഴയ ഞാൻ പറഞ്ഞ വണ്ടി 1210D. ഏകദേശം ഒരു 10 വർഷത്തോളം നമ്മുടെ കയ്യിൽ ഇവനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വിറ്റത്. അപ്പോൾ നമുക്കിനി ഇവൻ്റെ ഹെഡ്ലൈറ്റിലേക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ 2 കണ്ണിരിക്കണ പോലെയാണ് ഇവൻ്റെ ഹെഡ്ലൈറ്റ് വരുന്നത്. വെച്ചാൽ ഇത് കണ്ടോ റൗണ്ട് ഷേപ്പിൽ നല്ല കിഡിലിനായിട്ട് തന്നെ ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇതൊരു ഹാലജൻ ബൾബുള്ള നോർമൽ ഹെഡ്ലൈറ്റ് തന്നെയാണ്. പിന്നെ ഇവൻ്റെ ബമ്പറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വരുന്ന വണ്ടികളിലെല്ലാം നിങ്ങൾ ഫ്രണ്ടിൽ ഇത്രയും പോർഷനിൽ മാത്രമായിരിക്കും ബമ്പർ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെയല്ല, ഇങ്ങനെ അകത്തേക്ക് കയറ്റിയിട്ട് ഇത്രയും പോർഷൻ കംപ്ലീറ്റ് ബമ്പറാണ് വരുന്നത്. നല്ല അടിപൊളി ഷേപ്പിൽ തന്നെയാണ് ബമ്പർ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സൈഡ് പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് പോസ്റ്റിൻ്റെ ഗുണമൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഇടുങ്ങിയ റോഡാണെങ്കിൽ ആ ഇടുങ്ങിയ റോഡിലേക്ക് നമുക്കൊന്ന് കയറി ചെല്ലണമെങ്കിൽ നമ്മൾ വണ്ടി മുന്നോട്ടെടുത്ത് കയറി വരുമ്പോഴേക്കും ഈ സൈഡ് പോസ്റ്റ് ഏതെങ്കിലും കയ്യാലയിലോ അല്ലെങ്കിൽ ഇടുങ്ങിയ റോഡിൻ്റെ സൈഡിലൊക്കെ തട്ടുവാണെങ്കിൽ ഈ വണ്ടി കടക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്യാബിനേക്കാളും ഒരു ഇച്ചിരി കൂടെ പുറത്തേക്കായിരിക്കും ഇതിൻ്റെ ബാക്കിലെ പ്ലാറ്റ്ഫോം നിൽക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കി അറിയാം. അപ്പോൾ ഇത് തട്ടിക്കഴിഞ്ഞാൽ വണ്ടി കടക്കില്ല എന്ന് നമുക്ക് മനസ്സിലാവാം. നമുക്ക് അവിടെ തന്നെ വണ്ടി നിർത്താവുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇടിച്ച് കഴിഞ്ഞിട്ട് മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ സൈഡ് കാര്യങ്ങളെല്ലാം പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സൈഡ് പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ SC ലോറിയിലൊക്കെ ആയിരുന്നെങ്കിൽ സൈഡ് പോസ്റ്റ് ഇവിടെ ആയിട്ടായിരുന്നു വരുന്നത്, ഇങ്ങനെ ആടിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന സംഭവം ഓർക്കണല്ലോ. അതിൻ്റെ അതുപോലെ തന്നെ ഈ വണ്ടിയൊക്കെ ഇറങ്ങിയ സമയത്തായാലും SC ലോറിയിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഈ പോസ്റ്റിൻ്റെ അകത്ത് റിബണ് കാര്യങ്ങളെല്ലാം കെട്ടിയിട്ടേക്കണേ നമ്മുടെ സ്പടിയ സിനിമയിൽ ലാലേട്ടൻ്റെ വണ്ടിയിലൊക്കെ ചെയ്തേക്കണ പോലെ. അതുപോലെ തന്നെ ഇതിൻ്റെ മഡ് ഗാർഡിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഉണ്ട ഷേപ്പിൽ ഇത്രയും വലിയൊരു മഡ് ഗാർഡാണ് കൊടുത്തിരിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ പഴയ വണ്ടിയൊക്കെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ SC ലോറിയൊക്കെ നോക്കുകയാണെങ്കിൽ ഇത്രയും വലിയ മഡ് ഗാർഡൊന്നുമില്ല. ഇത് ഫുള്ള് നല്ല അടിപൊളി തകിടെ തന്നെയാണ് തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവൻ്റെ ഓവറായിട്ടുള്ള ചൂട് കാര്യങ്ങളെല്ലാം പുറത്തേക്ക് പോകാനായിട്ട് ഇവിടെ നല്ല കിടിലായിട്ട് നല്ല ഗ്രില്ലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അകത്തേക്ക് കയറിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കൂർത്ത് പോകുന്ന ഒരു ഷേപ്പാണ് ഈ വണ്ടിയിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്ര സ്പേസ് കൂടുതലായിട്ട് വരുന്നു. അപ്പോൾ ഈ സ്പേസ് ഇവിടെ നിന്ന് നമ്മുടെ ചവിട്ടി തുറക്കാവുന്ന ഒരു കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ SK ടിപ്പറിലൊക്കെ ഉള്ള പോലെ. അപ്പോൾ ഈ കാറ്റ് നേരെ അകത്തേക്ക് കയറിയിട്ട് ഫ്രണ്ടിലെ കാറ്റ് നേരെ അകത്തേക്ക് കയറിയിട്ട് അകത്ത് ഡ്രൈവർക്ക് നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റും. ഇതിനൊക്കെ വേണമെങ്കിൽ വണ്ടിയുടെ ഒരു ചെറിയൊരു AC എന്നൊക്കെ പറയാം. നമ്മൾ ജീപ്പിലെ കണ്ടിട്ടില്ല നിങ്ങൾ ചവിട്ടി തുറക്കാവുന്നത്. പിന്നെ അപ്പോൾ നമ്മുടെ SK ടിപ്പറയിലൊക്കെ SC ലോറിയിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന അതേപോലത്തെ 2 റബ്ബർ ബുഷാണ് ഇവിടെ വരുന്നത്. ഇപ്പറേ ഒരു ബുഷുണ്ട്. ഇതിങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തെ എൻജിനൊക്കെ കാണാൻ പറ്റും. കണ്ടോ, ഇതിന് അപ്പർ സൈഡിലും ഇതുപോലെ തന്നെ തുറക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു കമ്പിയുണ്ട്, കമ്പിയും കുത്തി വെച്ച്. അപ്പോൾ ഈ കമ്പി തുറന്ന് അവിടെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ ഇതാണ് ഇതിൻ്റെ ബോണറ്റായിട്ട് വരിക. ഇപ്പുറ സൈഡിലുണ്ട്, അപ്പുറ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് ഈ എൻജിനൊന്ന് പരിചയപ്പെട്ടേക്കാം. അപ്പോൾ ഈ വണ്ടിക്കകത്ത് സാധാ സ്റ്റിയറിംഗ് വണ്ടിയായിരുന്നു, പവർ സ്റ്റിയറിംഗ് കയറ്റിയേക്കണെയാണ്. അതുകൊണ്ട് തന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ വയ്ക്കാവുന്ന ഒരു ടാങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ എൻജിൻ്റെ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ടോപ്പിൽ കാണുന്നതാണ് ഇതിൻ്റെ എയർ ഫിൽറ്റർ യൂണിറ്റ് ഫുൾ സെറ്റ് വലിച്ചാൽ ഫ്രണ്ടിൽ നിന്ന് ആ കാറ്റ് നമ്മളിങ്ങനെ അകത്തേക്ക് വലിച്ച് നമ്മുടെ 800-ലൊക്കെ കണ്ട അതേ രീതി. പിന്നെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രീത്തർ ഹോസിൻ്റെ ആ കാര്യങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ അവൻ്റെ എൻജിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു കുമിൻസിൻ്റെ എൻജിനാണ് കേട്ടോ. ഇതിൽ
6 സിലിണ്ടറുള്ള ഏകദേശം ഒരു 5000 cc വരുന്ന ഒരു എഞ്ചിനാണ്. അപ്പോൾ എഞ്ചിൻ്റെ ഇവിടെ ടാറ്റയുടെ എംബ്ലവും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ തൊട്ട് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ റേഡിയേറ്റർ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് പുറകിൽ ഫാന്, ഇവിടെ ഫാൻ ബെൽറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എഞ്ചിൻ ഓയിൽ ഒഴിക്കാനായിട്ടുള്ള സ്പോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീപ്പിലൊക്കെ ഉള്ള പോലെ ഇവിടെ പമ്പ് ചെയ്യാവുന്ന, അതായത് ഡീസലൊക്കെ തീർന്നു പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ജീപ്പിൽ നമ്മൾ പമ്പ് ചെയ്തെടുക്കില്ലേ, ആ സംഭവമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ഇത് ഇവിടെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് പവർ സ്റ്റിയറിംഗ് കയറ്റിയതാണ്. അതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സാണ് ഈ കാണുന്നത്. അതുപോലെ സ്റ്റിയറിംഗ് വരുന്നത് ഇവിടെ നിന്ന് നേരെ വന്നിട്ട് നേരെ പവർ സ്റ്റിയറിംഗ് ബോക്സിലേക്ക്, അതായത് നമ്മുടെ എസ്കേ ടിപ്പറിലൊക്കെ ഏകദേശം ഇതേ രീതിക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവൻ്റെ പവർ 110 HP ആണ്. 1210 എന്നുള്ളത് 12 ടോട്ടൽ ഗ്രോസ് വെയിറ്റും, അതുപോലെ 10 എന്നുള്ളത് HP ആണ്. അതുപോലെ തന്നെ നമുക്ക് എന്തായാലും ഇപ്പുറത്തെ സൈഡും കൂടെ തുറന്നു നോക്കാം. അപ്പോൾ ഈ വണ്ടിക്കൊക്കെ അതെ 2 സൈഡിൽ, അതായത് നമ്മുടെ ഒരു കിളിയുടെ ചിറകിരിക്കണ പോലെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ ഒരു കമ്പിയുണ്ട്. ആ കമ്പി ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ കുത്തി കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ട് ഇവിടെ ഇരുന്നോളും. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു വ്യൂ നോക്കിയേ, എന്ന് വെച്ചാൽ ഒരു കിളിയുടെ ചിറക് പോലെയല്ലേ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നമുക്ക് ഈ വണ്ടിയുടെ ഇപ്പുറ സൈഡിലേക്ക് നോക്കാം. ഇപ്പുറ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കിത് നമ്മുടെ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഡൈനാമോ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറയായിട്ട് ഒരു സെൽഫ് മോട്ടറിൻ്റെ ആ യൂണിറ്റ് കംപ്ലീറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ, അതായത് നമ്മുടെ എക്സോസ്റ്റ് ഗ്യാസ് പുറത്തേക്ക് പോകാനായിട്ടുള്ള പൈപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ കുറേ ഫ്യൂസിൻ്റെ കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവം എല്ലാം ഈ മോളിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ സൈഡിലുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതങ്ങ് അടച്ചേക്കാം. അപ്പോൾ നമുക്ക് ഇവൻ്റെ അടിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ ലീഫിൻ്റെ ആ സെറ്റ്, എലിപ്സിക്കൽ ഷേപ്പിലുള്ള രണ്ട് ലീഫ് സെറ്റ് തന്നെ കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിലേക്ക്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ടോപ്പിലാക്കട്ടെ നമ്മുടെ എക്സോസ്റ്റ് ഗ്യാസ് പുറത്തേക്കുമായിട്ടുള്ള സൈലൻസറിൻ്റെ ആ പൈപ്പ് അതേ. പിന്നെ അതുപോലെ തന്നെ എൻജിൻ ഇതേ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന ഓയിൽ സബ്ബൊക്കെയാണ്. ഈ സൈഡിലേക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ടയർ. അപ്പോൾ ഈ ടയറിൻ്റെ സൈസ് 920 പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇവിടെ ഒരു ടാറ്റയുടെ എംബ്ലവും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോട്ടൽ വീൽ നെറ്റ് നോക്കുകയാണെങ്കിൽ 8 ഉള്ളൂ. അപ്പോൾ പണ്ടത്തെ വണ്ടിയിലൊക്കെ 8 തന്നെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് 10 എത്തിയത്, എന്നുവെച്ചാൽ വീൽ നെറ്റിൻ്റെ എണ്ണം കൂട്ടിയത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ടയറിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ലീഫിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ എലിപ്സിക്കൽ ഷേപ്പിലുള്ള ഒരു ലീഫാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടിക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലെ ടയറിൻ്റെ ബ്രേക്കിൻ്റെ ബൂസ്റ്ററുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കാം. അപ്പോൾ ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ 2 എയർ ടാങ്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പഴയ വണ്ടിക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി തോന്നും ഇത്രയും പഴയ വണ്ടിക്ക് എന്തിനാണ് എയർ ടാങ്കുകൾ. അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് കാര്യങ്ങളെല്ലാം ഹൈഡ്രോളിക് ആണല്ലോ വരുന്നതെന്ന്. അപ്പോൾ ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റം തന്നെയാണ്. പക്ഷേ അതിൻ്റെ അകത്തേക്ക് കുറച്ചും കൂടെ നമ്മൾ ചവിട്ടിയാനൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് എയറിൻ്റെ സഹായത്തിൽ, അതായത് എയർ പ്ലസ് ഹൈഡ്രോളിക്, അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരിക. പിന്നെ ഇവൻ്റെ ചവിട്ടുപടിയിലേക്ക് നോക്കുകയാണെങ്കിൽ ചേസിയിൽ നിന്ന് 2 കണക്ഷൻ എടുത്തിട്ട് നേരെ പുറത്തേക്ക് കൊടുത്തേക്കാണ് ഇവൻ്റെ ചവിട്ടുപടിയായിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് നമുക്ക് എന്തായിട്ടാണ് ഇവിടെ സ്റ്റെപ്പിനിയുടെ ആ പോർഷൻ വരുന്നത്. അപ്പോൾ സ്റ്റെപ്പിനി ഇപ്പോൾ ഊരിയിട്ടേക്കോട്ടോ, തൽക്കാലം ഇപ്പോൾ സ്റ്റെപ്പിനി ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് ഇവൻ്റെ ചെയ്സ് വരുന്നത്. അതുപോലെ ഈ ചെയ്സിന് തൊട്ട് മുകളിൽ ഈ കാണുന്നുണ്ടോ, ഇത് ഒരു മരത്തിൻ്റെ കഷ്ണമാണ്. അതുപോലെ തന്നെ ഈ ടോപ്പിൽ ഈ കൊടുത്തിരിക്കുന്നത് ചാനലുകളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ ആദ്യം വന്നുകൊണ്ടിരുന്ന വണ്ടിയിലെല്ലാം തടികളായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ബോഡി ഇത്ര താന്നിരിക്കുകയാണെങ്കിൽ കുറച്ച് വണ്ടി ഭയങ്കരമായിട്ട് അങ്ങ് താന്നു പോലോ. അത് കൂടെ നമ്മുടെ ടിപ്പറിലൊക്കെ പെട്ടി ചെയ്സ് എന്ന് പറഞ്ഞിട്ട് സംഭവം എക്സ്ട്രാ കൊടുത്തിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടെ ഉയർത്തി പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം ഇവിടെ ഒരു തടി എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. വെച്ചാൽ പെട്ടി ചെയ്സ് പോലെ നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ വേറൊരു ചെയ്സ് എന്ന് വേണമെങ്കിൽ ഇതിനകത്ത് പറയാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലേക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് നോക്കുമ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഡിഫറൻഷ്യലിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ബ്രേക്കിൻ്റെ ബൂസ്റ്ററുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എസ്കേ ടിപ്പറിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് അതേപോലെ തന്നെ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ കണക്ഷനും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്പെഷ്യൽ സാധനമുണ്ട്. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്നത് ഒരു ട്രാൻസ്ഫർ കേസാണ്. അതായത് വണ്ടി 4x4 അപ്പോൾ ഇത് 4x4 അല്ല, പക്ഷേ ട്രാൻസ്ഫർ കേസ് എക്സ്ട്രാ കയറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആ ഗിയർ ബോക്സിൽ നിന്ന് തന്നെ ആ പവർ നേരെ നമ്മുടെ ട്രാൻസ്ഫർ കേസിലേക്ക് വെക്കുന്നു. നമ്മുടെ ജീപ്പിലൊക്കെ കൊടുത്തല്ലേ. അപ്പോൾ ഈ ട്രാൻസ്ഫർ കേസിൽ തന്നെ 2 ഓപ്ഷൻ ഉണ്ട്, 4 ഹൈയും 4 ലോയും. ഇതിൻ്റെ അകത്ത് ട്രാൻസ്ഫർ കേസിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ ഗിയർ ബോക്സിൽ നിന്ന് വരുന്ന
ആ പവർ അല്ലെങ്കിൽ അതിൻ്റെ സ്പീഡ് ഒന്നുകൂടെ റെഡ്യൂസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്ത് RPM കുറഞ്ഞിട്ട് ടോർക്ക് കൂടും. അപ്പോൾ അങ്ങനെ ടോർക്ക് കൂടുന്ന സമയത്ത് നമ്മുടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 10 ടൺ വെച്ചിട്ട് നമ്മൾ ഒരു വലിയൊരു കയറ്റം കയറി പോകണം എന്നെങ്കിൽ നമ്മൾ ആ കയറ്റം കയറുന്നതിൻ്റെ മുമ്പ് തന്നെ അല്ലെങ്കിൽ കയറ്റത്ത് വെച്ചിട്ട് നമ്മൾ ട്രാൻസ്ഫർ കേസ് അങ്ങ് വലിച്ചിട്ടു. അങ്ങനെ വലിച്ചിട്ട് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ അകത്ത് ആ എൻജിൻ്റെ ആ സ്പീഡിനെ, അതായത് നമ്മുടെ RPMനെ ഒന്നുകൂടെ കുറച്ചിട്ട് വീണ്ടും ടോർക്ക് അങ്ങോട്ട് കൂട്ടുന്നു. ടോർക്ക് അങ്ങോട്ട് കൂട്ടി കഴിയുമ്പോഴേക്കും ആ വണ്ടി പിടിച്ച് നൈസായിട്ട് അങ്ങ് കയറി പോകും. ഒരു 12 ടൺ വെച്ചാലും നൈസായിട്ട് പിടിച്ചിട്ട് സംഭവം കൊണ്ട് കയറി പോകും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ബാക്ക് വീൽ ഡ്രൈവ് മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിലേക്ക് ഹൗസിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ആ പോർഷൻ ചുമ്മാ ഓപ്പൺ ആക്കി ഇട്ടേക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഫ്രണ്ട് ഹൗസിങ്ങോടെ കയറ്റി കഴിഞ്ഞാൽ വണ്ടി ഒരു രക്ഷയില്ലാത്ത പവറാവും. അതായത് കയറ്റമൊക്കെ നല്ല ടോർക്ക് വലിച്ച് സംഭവം കയറി പോകുമല്ലോ. നമുക്ക് ഏതെങ്കിലും ഒരു ചെളിയിലൊക്കെ തഴുവാണെങ്കിലും ആ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു സൈഡാണ് താഴെങ്കിൽ ആ സൈഡ് മാത്രം കടന്ന് കറങ്ങുള്ളൂ. മറ്റേ 3 സൈഡിൽ നിന്നുള്ള പിടുത്തം കാരണം വണ്ടി നല്ല അടിപൊളിയായിട്ട് കയറ്റൊക്കെ ഏത് ലോഡും വെച്ചിട്ട് കയറിപ്പോവും. ഇതിൻ്റെ അകത്ത് ഒരു അത്രയും സെറ്റപ്പായിട്ട് കൊടുത്തിട്ടില്ല, ബാക്കി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ ട്രാൻസ്ഫർ കേസൊക്കെ ഈ വലിയ വണ്ടിയിൽ വെച്ചാൽ അപൂർവങ്ങളായ വണ്ടിയിൽ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒരു സ്പെഷ്യൽ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ബാക്കിലെ ലീഫ് സെറ്റ് അത് കൊടുത്തിരിക്കുന്നു. ആ നമ്മുടെ എലിപ്റ്റിക് ടൈപ്പിലുള്ള സാധാ ലീഫ് സിസ്റ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൊടുത്തിരിക്കുന്നതെല്ലാം തടിയാണ്. ഇത് മാത്രമേ ഇവിടെ ഇരുമ്പുള്ളൂ, ബാക്കി ഇതിൻ്റെ മുകളിലെല്ലാം തടി കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവൻ്റെ ബോഡി കൂടുതലും ചെയ്തിരിക്കുന്നത് ഇരുമ്പേ തന്നെയാണ്. അപ്പോൾ വണ്ടി വന്ന സമയത്തൊക്കെ ഫസ്റ്റ് തടിയിലൊക്കെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ട് മാറ്റിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ തടി കയറ്റാൻ തടി ഇല്ലാത്ത സമയങ്ങളിൽ നമ്മൾ കല്ലും മണ്ണൊക്കെ കയറ്റാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ കൊളുത്തുകൾ കൊടുത്തിരിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിലെ വണ്ടിയിലാണെങ്കിലും പ്ലാറ്റ്ഫോം ഊരിയെടുക്കാനും ഇടാനും പറ്റുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് മറ്റേ നമ്മുടെ ഈ പഴയ കടയുടെ ഷട്ടറൊക്കെ കണ്ടിട്ടില്ലേ, ഏകദേശം അതേപോലത്തെ ഒരു സംഭവമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. എന്നുവെച്ചാൽ സൈഡ് ബോഡിയിൽ ഒരു ലോക്ക് ഉണ്ടാകും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കമ്പി ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ അങ്ങ് കയറ്റി വിടും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഡോറ് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ SC ലോറിയിലൊക്കെ കൊടുത്തിരിക്കുന്നത് അതേ ഷേപ്പിൽ തന്നെയുള്ള ഒരു കിടിലനായിട്ട് തന്നെ ബാക്കിൽ ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ അത്യാവശ്യം നമുക്ക് കെട്ടിവലിക്കുക എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കെട്ടിവലിക്കാനുള്ള ഹുക്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ കുറേ കമ്പികൾ ഇങ്ങനെ വളച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് തടിയൊക്കെ കയറ്റി കഴിഞ്ഞിട്ട് വട്ടം വലിച്ച് കെട്ടി വെക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള ഹുക്കുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിലെ സ്റ്റോപ്പ് ബോർഡ്, അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ചെറിയ, അതായത് SC ലോറിയിലൊക്കെ വരുന്ന ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് മാറ്റി പിടിപ്പിച്ചാണ്. പഴയ ഇതിൻ്റെ മോഡലിലുള്ള സംഭവമൊന്നും കിട്ടാനില്ല. അപ്പം അതിൻ്റെ ടെയിൽ ലൈറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിൽ വെട്ടത്തിനൊക്കെ വേണ്ടിയിട്ട് നല്ല സെറ്റപ്പായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ബാക്കിലെ ഡിഫറൻഷ്യൽ, അപ്പോൾ ചെറിയ വെച്ചാൽ നമ്മുടെ SK ടിപ്പറിലൊക്കെ വന്നതിനേക്കാളും ചെറിയ ഒരു ഡിഫറൻഷ്യലാണ്. ഇനി നമുക്ക് എന്തായാലും ഡ്രൈവർ സൈഡിലേക്ക് നോക്കാം. അപ്പോൾ ഡ്രൈവർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിലെ നമ്പർ പ്ലേറ്റ് ഇതിൽ അടിപൊളിയായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എക്സോസ്റ്റ് പൈപ്പ്, അതായത് സൈലൻസറിൻ്റെ ആ പൈപ്പ് കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. നമ്മുടെ പുതിയ വണ്ടികളിലെല്ലാം കൊടുത്തിരിക്കുന്ന അതേ രീതിക്ക് തന്നെയാണ് സംഭവം ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. ഡീസൽ ടാങ്കൊക്കെ ആണെങ്കിൽ നല്ല മെറ്റീരിയൽ ഇട്ട് തന്നെയായിട്ട് സംഭവം ചെയ്തേക്കണേ. ഡീസൽ ടാങ്കിന് സൈഡിൽ നിന്ന് ഇടിയൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടി നല്ല കിടിലായിട്ടൊരു ഗാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തടിയൊക്കെ വരുന്ന സമയത്ത് തടിയൊക്കെ ഒന്ന് ചാടുമ്പോഴും തടിയൊക്കെ സൈഡിൽ നിന്ന് ഇടിക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ആ ബാറ്ററിയുടെ പോർഷനും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കണൊക്കെ ഫുള്ള് മരത്തെ തന്നെ കേട്ടോ. ഇത് ചാനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം വെച്ചേക്കണം മരമൊക്കെയാണ്. പിന്നെ അതിൻ്റെ തൊട്ട് മുന്നിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ അകത്തേക്ക് കയറാനായിട്ടുള്ള ചവിട്ടുപടി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ചവിട്ടുപടിയൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് നേരെ ചെയ്സ് ചെയ്യുന്ന തന്നെയാണ് ഒരു കണക്ഷൻ എടുത്തിട്ട് ഇപ്പുറത്തേക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ തടിയൊക്കെ വന്ന് ഇടിച്ച്, അതായത് ക്യാബിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി, തടിയൊക്കെ കയറ്റുമ്പോൾ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗാർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു കാലുകളാണ് ഇപ്പോൾ മുന്നിലേക്ക് കൊടുത്തിരിക്കുന്നത്. വെച്ചാൽ തടിയൊക്കെ കയറിയ സമയത്ത് മുന്നോട്ടൊക്കെ ഇടിച്ച് കഴിഞ്ഞാൽ ക്യാബിന് ഇതിനൊന്നും സംഭവിക്കില്ല, ഇത് വളഞ്ഞൊന്നും പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ കൊടുത്തിരിക്കുന്നതെല്ലാം നല്ല തകിടിലാണ്. അപ്പോൾ ഈ വണ്ടിയൊക്കെ വരുന്ന സമയത്ത് മറ്റേ തടിപ്പലകയില്ലേ, ആ സാധനം ഇങ്ങനെ വിരിച്ചായിരുന്നു സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കല്ലൊക്കെ കയറുന്ന സമയത്ത് ഈ സാധനമൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവുമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലെ ലോറിയിൽ നമ്മൾ തകിടാക്കിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തും തകിട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ബാക്കിലേക്ക് കാഴ്ചകളെല്ലാം കാണാനായിട്ട് അവിടെ ഒരു അടിപൊളിയായിട്ട് ബാക്കിലെ ഒരു ചില്ലെല്ലാം കൊടുത്തിട്ടുണ്ട്, അതായത് ഗ്ലാസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവൻ്റെ പുറത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തേക്ക് കയറണ്ടേ, അകത്തെ ഇൻറ്റീരിയൽ കാര്യങ്ങളെല്ലാം കാണണ്ടേ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് കയറി നോക്കാം. നമ്മുടെ SC ലോറിയിലൊക്കെ കയറുന്ന പോലെ തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്, നല്ല കിടലായിട്ട് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. ഇപ്പറിലും SC ലോറിയിലൊക്കെ ഉള്ള അതേ രീതിക്ക് തന്നെയുള്ള ഒരു ഹാൻഡ് ബ്രേക്കാണ് ഈ വന്നിരിക്കുന്നത്. ഇങ്ങനെ വലിച്ചിട്ട് മുന്നോട്ടും പുറകോട്ടും ഇടാവുന്ന ഹാൻഡ് ബ്രേക്ക് എയറിൻ്റെ സഹായത്തിലുള്ള.
അപ്പോൾ ഇവൻ്റെ ക്യാബിൻ്റെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ക്യാബിൻ്റെ ഈ ഇൻറ്റീരിയറിലൊക്കെ ആണെങ്കിലും സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എക്സ്ട്രാ നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്തതാണ്, ചൂട് കുറയ്ക്കാൻ വേണ്ടി മരം കാര്യങ്ങളെല്ലാം കൊടുത്തതാണ്. അധികം സ്പേസ് ഒന്നുമില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ നമുക്ക് 12-10 D ഉണ്ടായിരുന്നു. അത് കുറച്ചും കൂടെ ക്യാബിന് വലിപ്പം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ബെർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്കൊന്ന് ഡ്രൈവർക്കോ അല്ലെങ്കിൽ കിളിക്കോ ഒക്കെ ഒന്ന് കിടന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാനൊക്കെ ആയിട്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. സീറ്റിംഗ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ ടോട്ടലായിട്ട് 2 പേർക്ക് യാത്ര ചെയ്യാവുന്ന ഇതുള്ളൂ. പക്ഷേ നല്ല ഒരു 3-4 പേർക്ക് സിമ്പിളായിട്ട് വണ്ടിക്കകത്ത് ഇരിക്കാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവൻ്റെ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം വരുവാണെങ്കിൽ, ഈ സ്റ്റിയറിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് പവർ സ്റ്റിയറിംഗ് കയറ്റിയെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അല്ല സാധാ സ്റ്റിയറിംഗ് ഒന്നും ഈ വണ്ടി ഓടിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു റൊട്ടേഷൻ ഫുള്ള് ഇതിൻ്റെ പ്ലേ ആയിരിക്കും. അപ്പോൾ ഞാൻ ലൈസൻസ് എടുക്കുന്നത് നമ്മുടെ ഏകദേശം 12-10 D തന്നെ വെച്ചിട്ടാണ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത്. ഒരു 10 കൊല്ലം മുമ്പ്. അന്നേരം നമുക്ക് അവിടെ 12-10 ആയിരുന്നു കേട്ടോ, 12-10 D ആയിരുന്നു അവിടെ ലൈസൻസ് എടുക്കാനുള്ള വണ്ടി. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഞാൻ ഓടിച്ചിട്ടൊരു അനുഭവം പറയുകയാണെങ്കിൽ, ഇത് ഓടിക്കാൻ നേരത്തെ വെച്ചാൽ ഇത് ഏകദേശം ഒരു സ്റ്റിയറിംഗ് ഒരു വട്ടം ഫുള്ള് പ്ലേ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്ലേ ഇല്ല, ഇത് പവർ സ്റ്റിയറിംഗ് കയറ്റിക്കൊണ്ടാണ്. അപ്പോൾ സാധാ സ്റ്റിയറിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇപ്പുറത്തേക്ക് തിരിക്കണമെങ്കിൽ ഏകദേശം ആ പ്ലേ കഴിഞ്ഞിട്ട് ഏകദേശം ഇങ്ങനെ കൊള്ളിച്ച് പിടിച്ചിട്ട് അവിടെ നിന്ന് വേണം തിരിച്ച് വിടാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് തിരിക്കണമെങ്കിലും അതേ സംഭവം തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഓടിക്കാനൊക്കെ ആണെങ്കിലും നല്ല കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ വണ്ടിയൊക്കെ വരുന്ന സമയത്ത് ഡബിൾ ക്ലച്ച് ആയിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ ഡബിൾ ക്ലച്ച് അല്ല കേട്ടോ, അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ക്ലച്ച് എങ്ങനെയാണെന്ന് ഇതിന് മുമ്പ് നമ്മുടെ അടുത്തൊരു കൂട്ടുകാരന്മാർ ചോദിച്ചായിരുന്നു. അപ്പോൾ ഡബിൾ ക്ലച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന് മുമ്പ് ഈ ഗിയറിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഗിയറിൻ്റെ മൊത്തം പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഈ എഴുതി വെച്ചേക്കണുണ്ടോ, അതായത് ഇവിടെ റിവേഴ്സ്, അതിൻ്റെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫസ്റ്റ്, അവിടെ നിന്ന് ഇച്ചിരി നീക്കിയിട്ട് ഈ കാണുന്നത് ന്യൂട്രൽ, പിന്നെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, 5+ റിവേഴ്സ്, 5 ഫോർവേഡും 1 റിവേഴ്സുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഡബിൾ ക്ലച്ച് വന്നുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഫസ്റ്റിൽ ക്ലച്ച് കൊണ്ട് ഇങ്ങനെ ഫസ്റ്റിലേക്ക് ഇട്ടു. അപ്പോൾ ഈ ഫസ്റ്റിൽ നിന്ന് പറിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് നേരെ ന്യൂട്രലിലേക്ക് ആക്കും. ആ ന്യൂട്രലാക്കിയിട്ട് വീണ്ടും ഇവിടുന്ന് കാലെടുക്കുന്നു. അതിന് ശേഷം വീണ്ടും നമ്മൾ സെക്കൻഡിലേക്ക് ഇടുന്നു. ഈ സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടണമെങ്കിൽ വീണ്ടും കാലെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് വണ്ടി ഓട്ടത്തിൽ വീണ്ടും നമ്മൾ ചവിട്ടിയിട്ട് സെക്കൻഡിൽ നിന്ന് നേരെ ന്യൂട്രലിലേക്ക് ഇടുന്നു. അവിടെ നിന്ന് വീണ്ടും കാലെടുക്കുന്നു. പിന്നെ ഇങ്ങനെ വീണ്ടും തേർഡിലേക്ക് ഇടുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓടിക്കാനൊക്കെ നല്ല രീതിക്ക് നല്ല കഷ്ടപ്പാടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ ഗിയർ ലിവർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ലിവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുതല്ല, അത്യാവശ്യം മുഴുത്തൊരു ലിവർ തന്നെയാണ്. ഇത് ട്രാൻസ്ഫർ കേസിൻ്റെയാണ്. നമ്മളെ ജീപ്പിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതേ രീതിക്ക് തന്നെയുള്ള ലിവറാണ് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ ഈ മെയിൻ ഗിയർ ന്യൂട്രൽ ഇടുന്നു. അതിന് ശേഷം ക്ലച്ച് ഓടിയിട്ട് ഇങ്ങനെ പുറകോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ കേസായി ഉണ്ടോ, ട്രാൻസ്ഫർ കേസിലേക്ക് പിടുത്തം വരും. അപ്പോൾ ഒരു 10 ടണ്ണ് വെച്ചിട്ട് നമ്മൾ കയറി പോണ കയറ്റം നമ്മൾ വണ്ടി കയറുന്നില്ലെങ്കിൽ നേരെ ട്രാൻസ്ഫർ കേസ് വലിച്ചിട്ട് കഴിഞ്ഞാലോ ഒരു 12 ടണ്ണ് കയറ്റിയാലും വണ്ടി നൈസായിട്ട് അങ്ങ് വലിച്ചങ്ങ് കയറി പോകും. അപ്പോൾ അതാണ് ട്രാൻസ്ഫർ കേസിൻ്റെ ഗുണം. പിന്നെ അതിൻ്റെ മീറ്റർ കൺസോളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഇവിടെ ആയിട്ടാണ് ഓഡോമീറ്റർ വരുന്നത്. ടോപ്പ് സ്പീഡ് 100 കിലോമീറ്ററാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ടോട്ടൽ കിലോമീറ്റർ എത്രയായിരുന്നു ഇവിടെ നോക്കി അറിയാൻ പറ്റും. ഇതൊക്കെ വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വണ്ടിയുടെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഇവിടെ ഒരു മീറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ സ്വിച്ചുകളൊക്കെ ഉണ്ട്, ബാക്കിലെയും ഫ്രണ്ടിലേക്ക് ലൈറ്റിൻ്റെയൊക്കെയാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഓയിൽ പ്രഷറിൻ്റെ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മീറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടിയിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നമ്മുടെ ബാറ്ററിയുടെ, പിന്നെ അതുപോലെ ഇവിടെ 2 എയർ ടാങ്കിൻ്റെ 2 മീറ്ററുകളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താക്കോലൊക്കെ നോക്കി, താക്കോല് കണ്ടോ, ഇത് അടിപൊളി താക്കോല് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആകും. അതുപോലെ ഒരു ലിവറുള്ളൂ, ഇതാണ് ഇൻഡിക്കേറ്റർ. അതുപോലെ തന്നെ ഇതിനകത്തൊരു ഓൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്ററിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ വണ്ടിക്ക് പ്രത്യേക സ്റ്റോപ്പർ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിങ്ങനെ അടിയുന്ന ആക്സിലേറ്റർ ഇങ്ങനെ മുകളിലേക്ക് പൊക്കി കഴിഞ്ഞാലാണ് നമുക്ക് വണ്ടി ഓഫ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവൻ്റെ ബ്രേക്കിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ, എയർ പ്ലസ് ഹൈഡ്രോളിക്, ഇതിൻ്റെ സഹായത്തിൽ വർക്ക് ചെയ്യുന്നൊരു ബ്രേക്കാണ്. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ക്ലച്ച്. അപ്പോൾ ക്ലച്ചൊക്കെ ആണെങ്കിൽ ഒരു ഹൈഡ്രോളിക് ക്ലച്ച് തന്നെയാണ്, മെക്കാനിക്കൽ ടൈപ്പിലുള്ള. അതുപോലെ തന്നെ ഈ സീറ്റിൻ്റെ അടിയിലെല്ലാം നമുക്ക് ടൂൾ ബോക്സ് കാര്യങ്ങളെല്ലാം വെക്കാനായിട്ട് ഇത് ഇവിടെ സൗകര്യമുണ്ട്. നമുക്കിതിങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ടൂൾസ് കാര്യങ്ങളെല്ലാം വെക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതും കൂടെ പൊക്കി കഴിഞ്ഞാൽ സംഭവങ്ങളെല്ലാം, ഇത് നമുക്ക് ക്ലച്ചിൻ്റെ ഫ്ലൂയിഡ് ഒഴിക്കാനുള്ള ടാങ്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ചേക്കാം. അപ്പോൾ ഇത് സ്റ്റിയറിംഗ് ഏകദേശം ഈ സെൻട്രലായിട്ടാണ് കൊടുത്തേക്കണേ. അപ്പോൾ അതിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. പണ്ടത്തെ വണ്ടിയിൽ വെച്ചാൽ പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഒരു കിളി ഉണ്ടാവും, ഒരു ഡ്രൈവർ ഉണ്ടാവും. അപ്പോൾ ഡ്രൈവർ കുറച്ച് ഇങ്ങോട്ട് നീങ്ങിന്നാലും ഈ കിളി ഇപ്പുറം ഇരുന്നിട്ട് 2 പേരും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് തിരിച്ചാൽ മാത്രമാണ് ഈ വണ്ടിയൊക്കെ വളമൊക്കെ തിരിഞ്ഞു പോരുള്ളൂ. അപ്പോൾ പണ്ടത്തെ ലോറിയിൽ അതുപോലെ സൈഡ് പറയാനും കാര്യത്തിനൊക്കെ ആയിട്ട് കിളിയെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴത്തെ വണ്ടിയിലൊന്നും കിളി ഇല്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഇത് കണ്ടോ, ഇപ്പോഴത്തേക്ക് ഒരാൾക്കും കൂടി ഇരിക്കാനുള്ള സീറ്റ് ഇവിടെ കൂടുതലായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണ്ടേ. ഓടിക്കണതിന് മുമ്പ് ഇവൻ്റെ എഞ്ചിൻ സൗണ്ട് ഒന്ന് കേൾക്കണ്ടേ. അപ്പോൾ നമുക്ക് എഞ്ചിൻ സൗണ്ട് ആദ്യം ഒന്ന് കേട്ടെ. കാട്ടിയായിട്ട് താക്കോല് തിരിച്ചാൽ കേട്ടോ, ആക്സിലേറ്റർ ഇച്ചിരി കൊടുത്ത് പിടിക്കണേ. എഞ്ചിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ചെറിയൊരു ലാഗ് പോലെ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇച്ചിരി റേസ് ആകുന്നു. കേൾക്കാൻ തന്നെ നല്ല രസമുള്ളൊരു സൗണ്ട് അല്ലേ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണ്ടേ. അപ്പോൾ വണ്ടിക്ക് അത് കയറിക്കോ. ആഹാ, എന്താ ഒരു സെറ്റപ്പ് അല്ലേ, അടിപൊളിയായിട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി ഒരു സെറ്റപ്പ് ഉണ്ട്. സാധാ സ്റ്റിയറിംഗ് ആണെങ്കിൽ ഇതൊന്നും ഓടിക്കൽ പോലും നടക്കില്ല. നമുക്ക് വണ്ടി നിർത്തണേ. ഇത് നോക്കിയേ, നേരെ നമ്മളിങ്ങനെ മുകളിലേക്ക് പൊക്കിയാൽ മതി, സംഭവം നിന്നു. അപ്പം നമുക്കിനിയേ ഈ വണ്ടിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടണ്ടേ. എന്നുവെച്ചാൽ കഴിഞ്ഞ 20 കൊല്ലമായിട്ട് ഈ വണ്ടിയുടെ ഓണർ നമ്മുടെ അഷർഫുക്കയാണ്. അഷർഫുക്ക ഒരു ഹായ് പറയൂ. ഹായ്. അഷർഫുക്ക, നമ്മുടെ ഈ വണ്ടിയുടെ മെയിൻ്റനൻസിനെ കുറിച്ചൊന്ന് പറയാം. അതുപോലെ എൻ്റെ പാർട്സ് കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ കിട്ടുമോ? ഇതിൻ്റെ പാർട്സ് എല്ലാം ടെൽക്കോടെ ഒറിജിനൽ വേണമെങ്കിൽ ഒറിജിനൽ കിട്ടും, ഡ്യൂപ്ലിക്കേറ്റ് വേണമെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും, പഴയത് വേണമെങ്കിൽ പഴയത് കിട്ടും. അപ്പോൾ പഴയത് നമുക്ക് പൊളിക്കുന്ന വണ്ടിയുടെ കിട്ടുമല്ലേ? ഇഷ്ടംമാര് കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ പാഴ്സിനൊന്നും യാതൊരു കുഴപ്പമില്ല. 16-12 വണ്ടികളുടെ ഇയർ വോയ്സ് ഇപ്പോഴത്തെ ഇയർ വോയ്സ് ഒക്കെ സെയിം ആയിട്ട് തന്നെ വന്നത്. അതെ അല്ലേ, 40 ഇയർ വോയ്സ് ആണ്. അപ്പോൾ ഇവൻ്റെ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഓട്ടോ എന്തൊക്കെയാണെന്ന് പറയാം. തടികളാണ് കംപ്ലീറ്റ്, തടിയുടെ പരിപാടി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു സർക്കാരിൻ്റെ റൂള് വരുവാണല്ലോ, നമ്മുടെ 15 വർഷത്തിന് ശേഷമുള്ള പഴയ വണ്ടികളെല്ലാം പൊളിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്, ഇപ്പോൾ ഇക്കടെ മെയിൻ ഉപജീവന മാർഗം ഇവൻ തന്നെയല്ലേ? ഇവൻ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയുക? ഇതിനെക്കുറിച്ച് വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. ആ വണ്ടിക്കാർക്ക് കേരളത്തിൽ സർക്കാരിന് ഒരു ന്യായമായ രൂപ ടാക്സും ഇൻഷുറൻസുമായിട്ട് അടയ്ക്കേണ്ട. ഇത് കൊല്ലത്തിൽ ഒരു 50,000 രൂപ സർക്കാരിലേക്ക് അടയ്ക്കണം. ഇതിന് ടാക്സ് ഒരു ക്വാർട്ടറിലേക്ക് ഈ ക്വാർട്ടറിൽ 5,000 രൂപ വരും ക്ഷേമയും ടാക്സോട് കൂടി. 40,000 രൂപ ഇൻഷുറൻസ് വരും. ഇൻഷുറൻസ് ഇത്ര പഴയ വണ്ടിയാണെങ്കിലും 40,000 രൂപ. ആ ടെന്നേജ് കണക്കാക്കുമ്പോൾ 40,000 രൂപ 39,500 രൂപ ഇൻഷുറൻസ് വരും. അതുപോലെ നമുക്കൊരു ഫിറ്റ്നസ് ഒക്കെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു 15,000 രൂപ പെയിന്റ് അടിക്കുന്നതിന് അത്രയും വരും. 15,000 രൂപ പെയിന്റ് അടിക്കുന്ന വരും. പിന്നെ ടെസ്റ്റിംഗ് ഫീസ്, പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കല്, നമ്പർ എഴുതാനൊക്കെ വേറെ പൈസ വരും. അപ്പോൾ ഏകദേശം നിങ്ങളൊന്ന് കൂട്ടി നോക്കി ഈ വണ്ടിക്ക് എത്ര രൂപയാണ് ഒരു കൊല്ലത്തെ എക്സ്പെൻസ് തന്നെയെന്ന്. അപ്പോൾ ഇക്കൈക്കൊക്കെ ആണെങ്കിലും, ഇക്കൈക്ക് മാത്രമല്ല ഒരുപാട് ആൾക്കാർക്ക് എന്നുവെച്ചാൽ ഈ സർക്കാരിൻ്റെ ഈ പുതിയ റൂള് വരണമെന്ന് വെച്ചാൽ പുതിയ വണ്ടികളിലേക്ക് എല്ലാവരും തിരിയുക, പൊല്യൂഷൻ കുറയ്ക്കുക, പുതിയ വണ്ടിയിലേക്ക് എല്ലാവരും തിരിയുക എന്നുള്ള ഇതിലേക്ക് വരുമ്പോഴേക്കുണ്ടല്ലോ ഇവരെ പോലെയുള്ള ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടും. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഇഷ്ടം പോലെ പഴയ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വണ്ടി ഇതുപോലെ അടിപൊളിയായിട്ട് സംരക്ഷിച്ച് കൊണ്ട് ഇത്ര വർഷങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കൊണ്ട് നടന്നിട്ട് അതൊന്ന് പൊളിക്കണ കാര്യമൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി. നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ. ഈ വണ്ടിക്കകത്തേക്ക് ഇപ്പം നമുക്ക് പൊല്യൂഷൻ കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും ഒരു ടെക്നോളജിയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്? പുതിയ ടെക്നോളജി ആയിട്ട് നമ്മൾ വണ്ടി പോയി കൊണ്ടുവരുവാണെങ്കിൽ അതുപോലെ ചെയ്യും. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഉപജീവന മാർഗ്ഗമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് വണ്ടി വിട്ടുക. നമ്മൾക്കിപ്പോൾ ഒരു പുതിയ വണ്ടി മേടിക്കാനൊന്നും കഴിയില്ല. കാരണം ഇത് ഓടിയിട്ട് അങ്ങനെ വല്ലപ്പോഴൊക്കെ ആഴ്ചയിൽ 1-2 ഓട്ടം കിട്ടിയാലായി, അത്രയൊക്കെ ഉള്ളൂ. ഇത് ഇനി ഒരു പുതിയ വണ്ടി എടുത്താലും ഇത് തന്നെ വരും. 40,000 രൂപ 50,000 രൂപ ഇപ്പോൾ പുതിയ വണ്ടി എടുക്കുമ്പോൾ ഇൻഷുറൻസ് തന്നെ അടയ്ക്കേണ്ടി വരും, ടാക്സ് അടയ്ക്കേണ്ടി വരും, ക്ഷേമനിധി അടയ്ക്കേണ്ടി വരും, എല്ലാം അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇവരൊക്കെ ഓൾറെഡി പഴയ മനുഷ്യരായി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പുതിയ വണ്ടി മേടിച്ചിട്ട് ഇനിയിപ്പോൾ ഓടിച്ചാൽ അതിൻ്റെ CC അടച്ച ഉപജീവനം നമുക്ക് നടത്താനൊന്നും പറ്റത്തില്ല. ഈ പരിപാടി ഉപേക്ഷിക്കുള്ളൂ, കൂലിപ്പണിക്ക് പോവുള്ളൂ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ വരുന്ന കുറേ ആൾക്കാരുണ്ടാവും വണ്ടി ഫീൽഡിൽ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊന്നും വേറൊരു ഉപജീവന മാർഗ്ഗം ഇല്ലാതെയാവും. അപ്പോൾ ഇവർക്കൊക്കെ കൂടുതലും പറയാനുള്ളത്, അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികളെല്ലാം ഇതുപോലെ തന്നെ സംരക്ഷിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് എന്തെങ്കിലും പുതിയ ടെക്നോളജികൾ, പൊല്യൂഷൻ കുറയ്ക്കാനുള്ള ടെക്നോളജികളൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവരണം.
അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് വണ്ടി വിട്ടു തന്ന നമ്മുടെ അഷർഫിക്കോട് നമ്മൾ ഒരുപാട് നന്ദി പറയുന്നു. എന്നുവെച്ചാൽ ഈ വണ്ടി ഇതുപോലെ അടിപൊളിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട് അദ്ദേഹം. അടിപൊളിയായിട്ട് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഒരു ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത്ര വർഷങ്ങൾ കൊണ്ടു കിടക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനോട് നമുക്ക് വണ്ടി വിട്ടു തന്നതിനും എല്ലാത്തിനും ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ വണ്ടി ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വണ്ടിയാണ്. ഏതൊക്കെ സിനിമയാണെന്ന് പറയാമോ? സിനിമ 5-8 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. 5-8 താപ്പാനയിലുണ്ട്. താപ്പാനയുണ്ട്, റാക്കുള 2014, മരം കൊത്തി, പെങ്ങളീര, പിന്നെ ഇറങ്ങാൻ പോണ ആടുജീവിതം, കുറുപ്പ്, പിന്നെ എന്നും എൻ്റെ മൊയ്തീൻ. ഇപ്പം ഒരു പടം പകുതിയാക്കി വെച്ചിട്ടുണ്ട്, ഇടി മഴ കാറ്റ്. അത് പകുതിയാക്കി വെച്ചേക്കുക, കൊറോണ ആരും നിർത്തി വെച്ചേക്കുക. അപ്പോൾ ഈ പഴയ വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അവർ ആൾക്കാരെ തേടി വരുമോ? എന്നെ വിളിക്കും, ഇതുമാതിരി ആരെങ്കിലും വിളിക്കുമല്ലേ? അപ്പോൾ നമ്മുടെ ഒരു സിനിമാ നടൻ വണ്ടി കൂടിയാണിത്. അപ്പോൾ ഇതുപോലെയുള്ള നിങ്ങൾക്ക് സിനിമാ ഷൂട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താപ്പാനയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്കാനെ തീർച്ചയായിട്ടും വിളിക്കാമെന്നാണ്. ഇക്കാരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടില്ലേ? ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ നമ്മുടെ 1210. പവർ സ്റ്റിയറിംഗ് കൂടെ ഇല്ലെങ്കിൽ വണ്ടി ഓടിക്കാനൊക്കെ നല്ല പാടായിരിക്കും. ഇത് പവർ സ്റ്റിയറിംഗ് വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ വളരെ സിമ്പിളായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ആയിട്ട് വണ്ടി ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു 1210 ഒരു വീഡിയോ ചെയ്യണമെന്ന്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ എൻ്റെ വീട്ടിൽ 1210 വണ്ടി പപ്പയ്ക്ക് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആ കുട്ടിക്കാലത്തെ ഓർമ്മയ്ക്കാണ് നമുക്ക് ഈ വണ്ടിയിൽ കൂടുതലായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പം നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം ബെല്ലൈക്കൻ ടിങ് ടിങ് വെപ്പിക്കാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വണ്ടികളുടെ കിഡിലൻ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരെയായിട്ടും